യുഎഇയുടെ 52ാം ദേശീയ ആഘോഷത്തോടനുബന്ധിച്ച് 52 രുചികളടങ്ങിയ അരോമ എന്ന പാചക ഗ്രന്ഥം പുറത്തിറക്കി. ഷാർജയിൽ നടന്ന ചടങ്ങിൽ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് എക്സിക്യൂട്ടീവ് ഡയറക്ടർ എ.കെ. ഫൈസൽ പ്രകാശനം നിർവഹിച്ചു. ടേസ്റ്റി ഫുഡ്സ് മാനേജിംഗ് ഡയറക്ടർ പി.സി. മജീദ് ആദ്യ പ്രതി ഏറ്റുവാങ്ങി. യുഎഇയിലെ റെസ്റ്റോറന്റുകളുടെയും ജ്യൂസ് ഷോപ്പുകളുടെയും മറ്റും ഭക്ഷ്യ സ്ഥാപനങ്ങളുടെയും വിവരങ്ങൾ അടങ്ങിയ ഈ പുസ്തകം ഭക്ഷ്യപ്രേമികൾക്ക് ഏറെ ഗുണകരമാകുമെന്ന് അരോമ ജനറൽ മാനേജർ സാദിഖ് ബാലുശ്ശേരി പറഞ്ഞു.